Hi friends, ഇന്ന് നമ്മൾ ഡേ ബോഡീസിൻ്റെ ഒരു കിടിലം ആംപ്ലിഫയർ ബോർഡാണ് അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. 260 വാട്ട്സ് ആണ് ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ബോർഡ് വരുന്നത്. ഇന്ത്യൻ കമ്പനിയുടെ തന്നെയാണ് കേട്ടോ. മെയ്ഡ് ഇൻ ഇന്ത്യ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആംപ്ലിഫയർ ബോർഡ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബോർഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഈ ചിത്രത്തിൽ കാണുന്ന ബോർഡ് അല്ല കേട്ടോ, ഈ കാണുന്ന ബോർഡാണ് നമ്മളുടെ ഈ ഒരു പാക്കിങ്ങിലുള്ളത്. ഏതായാലും നമുക്ക് ഈ ഒരു ബോക്സ് തുറന്ന് നോക്കാം. ഈ ഒരു ബോർഡിൻ്റെ അൺബോക്സിങ് മാത്രമാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് എങ്ങനെ ആംപ്ലിഫയർ ഒക്കെ നിർമ്മിക്കുക എന്ന് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതാണ് നമ്മുടെ ബോർഡ്. നല്ല സുരക്ഷിതമായിട്ട് പാക്കിങ്ങിൽ തന്നെയാണ് വരുന്നത്. ലെഫ്റ്റ് റൈറ്റ് 2 ചാനലുകൾ മാത്രമാണ് ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ വരുന്നത്. നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ 4, 8 അങ്ങനെ സ്പീക്കേഴ്സൊക്കെ നമുക്ക് ഓരോ സൈഡിലായിട്ട് കൊടുക്കാനൊക്കെ പറ്റും. ഞാനിപ്പോൾ പുറമേ കാണുന്ന ഈ ഒരു പ്ലാസ്റ്റിക് കവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറേ നോബുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കൺട്രോൾ ചെയ്യാനായിട്ട്. ബാസ്, വോളിയം തുടങ്ങിയ സംഭവങ്ങളൊക്കെ കൺട്രോൾ ചെയ്യേണ്ട കുറേ നോബുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനും അതുപോലെ തന്നെ നല്ല അടിപൊളി വർക്കിംഗ് ആണ് വരുന്നത്. ഡേ ബോഡീസിൻ്റെ കമ്പനി എല്ലാവരും അറിയപ്പെടുന്ന ഒരു കമ്പനി തന്നെയാണ്. 260 വാട്ട്സിൻ്റെ ഒരു കിടിലൻ ബോർഡ് തന്നെയാണിത്. ഈ കാണുന്ന 3 സംഭവങ്ങളാണ് നമ്മുടെ ട്രാൻസ്ഫോമറിൽ നിന്ന് കൊടുക്കാനുള്ളത്. ട്രാൻസ്ഫോമർ കണക്ട് ചെയ്യാനുള്ള 3 വയറുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ ഒരു ബ്ലൂ കളർ വയർ വരുന്നതാണ് നെഗറ്റീവ്, മറ്റ് 2 വയറുകളും പോസിറ്റീവാണ്. 18 വോൾട്ടേജിൻ്റെ ഒരു ട്രാൻസ്ഫോമറാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. എന്നാലേ അടിപൊളി വർക്കിംഗ് ഈ ഒരു ബോർഡിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാനാവൂ. റൈറ്റ് സ്പീക്കറിൻ്റെ ഔട്ട്പുട്ടാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. പൊളാരിറ്റി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പൊളാരിറ്റി മാറാതെ തന്നെ വയർ സ്പീക്കറിലോട്ട് കണക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ട് ലഭിക്കുകയുള്ളൂ. ഇവിടെ ഈ ഒരു വയറാണ് പോസിറ്റീവ് വരുന്നത്, ഈ ഒരു വയർ ഗ്രൗണ്ടാണ്. അതേപോലെ തന്നെ ഇത് ലെഫ്റ്റ് സ്പീക്കറിൻ്റേത്, ഇത് പോയി താഴെ കൊടുത്തിരിക്കുന്നത് പോസിറ്റീവ്. അവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാനായിട്ട് സാധിക്കും. മുകളിലുള്ളത് ഗ്രൗണ്ടാണ്. ഇനി ഇവിടെയും കുറേ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു 5 വോൾട്ട് ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്. 5 വോൾട്ടേജിൻ്റെ ഒരു ഔട്ട്പുട്ട് ഉണ്ട് ഈ 2 വയർ. ഈ ഒരു സംഭവം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ആംപ്ലിഫയറിൻ്റെ ബോർഡിൽ 5 വോൾട്ടേജ് ഔട്ട്പുട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സംഭവം എടുത്തു മാറ്റിയിട്ട്, ഈ ഒരു കണക്ടർ എടുത്തു മാറ്റിയിട്ട് അവിടെ മറ്റൊരു കണക്ടർ വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗ്രൗണ്ട് 5 വോൾട്ടേജ് എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ആംപ്ലിഫയർ നിർമ്മിക്കുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ബോർഡ് കിട്ടിയപ്പോൾ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്കൊരു 3 വയർ കാണാനായിട്ട് സാധിക്കട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഓക്സ് ഇൻപുട്ട് കേബിളാണ്. ഇവിടെ ആയിട്ടാണ് നമ്മൾ ആ ഒരു 3 വയറുള്ള കേബിൾ കണക്ട് ചെയ്യുന്നത്. ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു റെഡ് വയർ ഉണ്ടല്ലോ, ഇത് ആൻറ്റിനയുടെ വയറാണ്. അപ്പോൾ നമ്മൾ ആൻറ്റിനയുടെ വയർ താഴ്ഭാഗത്തായിട്ട് സോൾഡർ ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പിന്നെ ഇവിടെ കുറേ നോബുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വോളിയം കൺട്രോൾ, അതുപോലെ ബാസ്, ട്രിബിള്, പിന്നെ ബാലൻസ്, ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സ്പീക്കറിൻ്റെ ബാലൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം നോബ് കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ടൊരു ആംപ്ലിഫയർ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ഡേ ബോഡീസിൻ്റെ 260 വാട്ട്സിൻ്റെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് വാങ്ങി വയ്ക്കുക. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് ആംപ്ലിഫയർ നിർമ്മിക്കുന്ന ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് സെലക്ട് ചെയ്ത് വെക്കുക. കാരണം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.